നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക്, വെള്ളി നക്ഷത്രങ്ങളിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. പാവാട എന്ന സിനിമ നമ്മൾ മലയാളികൾ ഇഷ്ടപ്പെട്ട് സൂപ്പർ ഹിറ്റിൽ നിന്ന് മെഗാ ഹിറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ആ സിനിമയെക്കുറിച്ചൊരു ആമുഖം തീർത്തും അപ്രസക്തമാണ്. എന്നാൽ ആ സിനിമയുടെ വിജയത്തിൽ, അതിൻ്റെ സന്തോഷത്തിലിരിക്കുമ്പോൾ അതിൻ്റെ സംവിധായകൻ മാർത്താണ്ഡന് എന്തായിരിക്കും പറയാനുണ്ടാവുക എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. ഇന്ന് വെള്ളി നക്ഷത്രങ്ങളിൽ ഇന്നത്തെ നേരം മാർത്താണ്ഡനോടൊപ്പം. ചേട്ടാ, ഷോയിലേക്ക് സ്വാഗതം. പാവാട ഇങ്ങനെ മലയാളികളുടെ ഒക്കെ സ്വന്തം പാവാടയായിട്ടിരിക്കുന്ന സമയം, മാർത്താണ്ഡ ചേട്ടൻ ഇവിടെ ഇങ്ങനെ സ്വന്തം ഫ്ലാറ്റിൽ സ്വസ്ഥമായിട്ടിരിക്കുന്നു, എന്താണ് ഇപ്പോഴത്തെ ഒരു ഫീൽ? ഭയങ്കര സന്തോഷം. അതെങ്ങനെ പറഞ്ഞറിയിക്കണമെന്നറിയില്ല. അത് അതിങ്ങനെ ഓരോ ദിവസവും കോളുകളും ആളുകൾ കണ്ടിട്ട് വിളിക്കുന്നതിൻ്റെ ആ ഇതും, ഒരു എല്ലാവരും ആഗ്രഹിക്കുന്നൊരു വലിയ ഹിറ്റാണല്ലോ. എല്ലാവരും അതിനുവേണ്ടിയാണ് സിനിമ ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒരു ഹിറ്റ് എനിക്കും കിട്ടിയപ്പോഴുള്ള സന്തോഷത്തിൽ ദൈവത്തിനോട് നന്ദി പറയുന്നു. ഇത് തുടക്കം മുതൽ അങ്ങനെ ഒരു തോന്നൽ ഉണ്ടായിരുന്നു, ഈ രീതിയിൽ ഇത്രയ്ക്കും ഒരു മാസ് ഹിറ്റായിട്ട് മാറുമെന്ന് വിചാരിച്ചിരുന്നു? അല്ല, നമ്മളെല്ലാ സിനിമയും അങ്ങനെ ആകുമെന്ന് വിചാരിച്ച ചെയ്യുന്നത്. ചിലത് അതിൻ്റെ മേളോട്ടങ്ങ് പോകുന്നതാണ്. പക്ഷേ ഈ സിനിമ, ഇതിൻ്റെ കഥ സെലക്ട് ചെയ്യുമ്പോൾ ഇതൊരു നല്ല സിനിമയായിരിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ജനങ്ങൾ ഇഷ്ടപ്പെടും എന്നുറപ്പുണ്ട്. പിന്നെ ഹിറ്റും സൂപ്പർ ഹിറ്റും ഒക്കെ സംഭവിക്കുന്നതാണ്. അതങ്ങനെ ഒരു സമയം അനുകൂലമായിട്ട് വരുമ്പോഴും ആ സിനിമ ഇഷ്ടപ്പെട്ടു പോകും. അതങ്ങനെ എല്ലാവരും വലിയ വലിയ ഹിറ്റുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അപ്പം ഞാനും ഈ ഇതൊരു നല്ല സിനിമയായിരിക്കും എനിക്ക് യാതൊരു സംശയമില്ലായിരുന്നു. എൻ്റെ ഏറ്റവും നല്ല സിനിമയാകാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു. കാരണം നമുക്ക് എൻ്റെ കഥയും കാര്യങ്ങളും ഒക്കെ വെച്ച് വരുമ്പോഴത്തേക്ക് എനിക്ക് അങ്ങനെ ഒരു ഫീല് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അത് ശരിക്കും അത് വന്ന് അത് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ആ നല്ല സിനിമയ്ക്കപ്പുറം അത് സാമ്പത്തിക ലാഭം കൂടെ നേടിയപ്പോഴത്തേക്കിന് ഇരട്ടി സന്തോഷമായി എനിക്കത്. ഇപ്പം ഈ ഒരു സമയത്ത് ചോദിക്കുന്നത് ഉചിതമാണോ എന്ന് എനിക്കറിയില്ല. സാധാരണഗതിയിൽ ഒരുപാട് പെട്ടെന്ന് ഒരാൾക്കൊരു തിരിച്ചടി വരുന്നു, അല്ലെങ്കിൽ ഒരു ചെറിയ രീതിയിലെങ്കിലും ഒരു ഡൗൺ വരുന്നു, പെട്ടെന്നൊരു കം ബാക്ക്, അത് എന്നെ ഇപ്പം തന്നെ എനിക്ക് പ്രൂവ് ചെയ്യണമെന്ന രീതിയിൽ അത്ര ഫാസ്റ്റായിട്ടൊരു ഇത് കാണാറില്ല. പക്ഷേ മാർത്താണ്ഡ ചേട്ടൻ അത് ആ രീതിയിൽ, കാരണം അച്ചാദിൻ എന്ന് പറയുന്ന സിനിമ ഒരുപക്ഷെ അത് ഇറങ്ങിയ സമയമോ എന്തോ ആയിരുന്നിരിക്കാം, ആ സമയത്ത് ഒരുപാട് വിമർശനങ്ങൾ തീർച്ചയായിട്ടും കേട്ടിരുന്നിരിക്കും. അപ്പം അതിൽ നിന്നുള്ള ഒരു ഊർജ്ജവും കൂടി ഉണ്ടായിരുന്നു ഉടനെ തന്നെ. ഞാൻ ഇതെന്ന് വെച്ചാൽ, അച്ചാദിൻ എന്ന് പറഞ്ഞ സിനിമ ഞാൻ എൻ്റെ എനിക്ക് ആ സിനിമയോട് ഇഷ്ടമുണ്ട്. അത് പക്ഷേ വ്യക്തിപരമായിട്ട് അത് പരാജയം സംഭവിച്ചതിനകത്ത് എനിക്ക് അതിന് ഒത്തിരി വിഷമമുണ്ട്. കാരണം അത് എൻ്റെ പരാജയം തന്നെയാണ്. പക്ഷേ ഞാൻ ഈ രണ്ട് സിനിമ ഒരുപോലെ പ്ലാൻ ചെയ്ത് വെച്ച സിനിമയാണ്, അല്ല പെട്ടെന്നുണ്ടാക്കിയ സിനിമയല്ല പാവാട. ഒരേ സമയത്താണ് അച്ചാദിനും പാവാടയും ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അതിൽ ആദ്യം അച്ചാദിൻ നടന്നേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ രണ്ടിൻ്റെയും പിന്നിൽ വർഷങ്ങളുടെ ഒരു ഇതുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ രണ്ട് രീതിയിലും പ്ലാൻ ചെയ്ത് വെച്ച സിനിമയാണ്. അതുകൊണ്ട് ഒരെണ്ണം കഴിഞ്ഞപ്പോൾ അത് അടുത്ത് തുടങ്ങാൻ പറ്റിയത്. ഒരുപക്ഷേ ചോദ്യത്തിനകത്ത് ഇതുണ്ട്, അതിൻ്റെ ഒരു വ്യക്തിപര പരാജയം വന്നപ്പോൾ അത് എൻ്റെ മനസ്സിൽ ചെറിയൊരു ആത്മവിശ്വാസത്തിൻ്റെ ഒരു കുറവ് എനിക്ക് അനുഭവപ്പെടുത്തിയിരുന്നു. കാരണം അടുത്ത സിനിമ എങ്ങനെ, കാരണം അതും ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും. പക്ഷേ എന്നാലും നമുക്കൊരു ഇത് വരുമ്പോൾ നമ്മൾ പെട്ടെന്നൊന്ന് ഒരു ഷോക്കിംഗ് ആയി മാറും. അവിടുന്ന് എന്നെ ഭയങ്കരമായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തത് ബിപിൻ ചന്ദ്രനും മണിമ്പളരാജനും പൃഥ്വിരാജുമാണ്. അവർ മൂന്നുപേരോടാണ് എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ എനിക്കൊരു ആത്മവിശ്വാസം, അത് അവരോട് എനിക്ക് തീർത്താ തീരാത്ത കടപ്പാടുണ്ട്. അതെനിക്ക് തോന്നുന്നു ഒരുപക്ഷെ അതിന് ശരിക്കും പറഞ്ഞാൽ മാർത്താണ്ഡൻ ചേട്ടൻ്റെ ഈ ഒരു ഇൻഡസ്ട്രിയിലുള്ള ഈ വർഷങ്ങളുടെ എക്സ്പീരിയൻസും അതിന് സഹായിച്ചിട്ടുണ്ടാവില്ലേ? ഉണ്ട്. എന്താണ് മാർത്താണ്ഡൻ ചേട്ടൻ എന്ന് ഓഡിയൻസ് അറിയുന്നതിനേക്കാൾ കൂടുതൽ സിനിമയിലുള്ളിലുള്ളവർക്ക് അറിയാമെന്നുള്ളത് അതിന്? അത് തീർച്ചയായിട്ടും അനുഭവജ്ഞാനം കറക്റ്റ് തന്നെയാണ്. എന്നാലും എത്ര അനുഭവമുള്ള ആൾക്കും ഒരു പരാജയം വരുമ്പോൾ അവരുടെ മനസ്സൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആടിപ്പോവും. അതാ എത്ര വലിയ ആൾക്കാണുള്ളത് ഉണ്ടാകും. പക്ഷെ അതിൽ നിന്ന് പിടിച്ചു കയറാൻ നമ്മുടെ അതാണ് യഥാർത്ഥ സുഹൃത്തുക്കൾ എന്ന് പറയുന്നത്. അവിടെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് യഥാർത്ഥ. അങ്ങനെ എനിക്ക് ദൈവം സഹായിച്ച് ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടായി. അത് ഞാൻ അതിനുവേണ്ടി ഞാൻ ഇത് എല്ലാ പടവും ചെയ്ത പോലെ തന്നെയാണ് ഇതിനകത്തും ഹാർഡ് വർക്ക് ചെയ്തത്. പക്ഷേ എന്താ പറയുന്നത്, ഇത് എല്ലാത്തിൻ്റെയും വിഷമം മാറ്റി ദൈവം ഒരു വൻ വിജയം മാത്രം കിട്ടുന്നില്ല. ഒരു പടത്തിന് നല്ല പേരും സാമ്പത്തിക ലാഭം ഒരുമിച്ച് കിട്ടുക എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ട് സംഭവിക്കും. അത് ഈ പാവാടയിൽ കിട്ടിയെന്നുള്ളതാണ്. ആണ് ഒരാൾ പോലും നെഗറ്റീവ് പറഞ്ഞില്ല. സാമ്പത്തികമായിട്ടും ഭയങ്കര ഇത് വന്നു. അപ്പം അങ്ങനെയൊക്കെ വരിക എന്ന് പറഞ്ഞാൽ വലിയ ഭാഗ്യമാണ്. ആ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നെഗറ്റീവ് പറഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോഴാണ്, സിനിമ നമ്മൾ വ്യത്യസ്തമായ സിനിമകളും നമ്മൾ ഹിറ്റാക്കാറുണ്ട്, നമുക്ക് കാണുമ്പോൾ ഇഷ്ടമുണ്ട്. പക്ഷേ എന്നിരുന്നാലും നമ്മൾ സിനിമയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ചില സിനിമാറ്റിക്കായ ചില കാര്യങ്ങളുണ്ട്. കുറച്ച് ഐ മീൻ പ്രധാനമായിട്ട് വരുന്നത് സ്ക്രിപ്റ്റിലുള്ള ഒരു കെട്ടുറപ്പ് തന്നെയാണ്. കൃത്യമായിട്ടൊരു കഥ പറഞ്ഞ് അവസാനിപ്പിക്കാനുണ്ടാവുക, അത് പാവാടയിലുണ്ടായിരുന്നു. അത് കൂടാതെ കുറച്ച് ഡെലിബറേറ്റ് ആയിട്ട് നമ്മളിപ്പോൾ ഈടായിട്ട് പറയുമല്ലോ സിനിമയിൽ ബിഹേവിംഗ് ആണ്, ആക്ടിങ് സട്ടിലാണ്, അതിൽ നിന്ന് മാറിയിട്ട് ശരിക്കും വികാരങ്ങൾ എക്സ്പ്രസ് ചെയ്യുന്ന തന്നെ ചില സിറ്റുവേഷൻസ്, ഇപ്പോൾ പിന്നെ രാജുവിൻ്റെ ജോയും അവരുടെ അമ്മയും കാണുന്ന സ്ഥലത്താണെങ്കിലും ആ കോടതിയിൽ അങ്ങനത്തെ കുറച്ച് കുറച്ച് സ്ഥലത്ത് അത് അപ്പോൾ ഡെലിബറേറ്റ് ആയിട്ട് തന്നെ മാത്രമെന്ന് വെച്ചിട്ട് അത് കീപ്പ് ചെയ്തതാണോ?
അത് തീർച്ചയായിട്ടും അതൊക്കെ തിരക്കഥയിൽ വ്യക്തമായിട്ട് ബിപിൻ ചന്ദ്രൻ എഴുതിയിട്ടുണ്ടല്ല. ഇതൊരു ഭയങ്കര ശക്തമായ അടിത്തറയുള്ളൊരു സ്ക്രീൻ പ്ലേ ആയിരുന്നു. ഒരു സിനിമയ്ക്ക് ആദ്യം വേണ്ടത് ഒരു നല്ല സ്ക്രീൻ പ്ലേ ആണ്. അതിനുശേഷമുള്ള ഡയറക്ഷനൊക്കെ അതിനുശേഷം വരുന്ന കാര്യം, നല്ലൊരു സ്ക്രീൻ പ്ലേ അത് ഈ പടത്തിലുണ്ടായിരുന്നു. അത് വ്യക്തമായി ബിപിൻ അതിനകത്ത് കറക്റ്റായിട്ട് അത് അതിൻ്റെ ഓരോ ഡീറ്റെയിലിംഗ് നടത്തിയിരുന്നു. അതാണ് അത്ര വളരെ ഡെപ്തുള്ളൊരു കഥയും തിരക്കഥയൊക്കെ. അപ്പോൾ എനിക്ക് അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ഒരു വെല്ലുവിളി, ഇത്രയും വലിയ ഇത് പിന്നെ എനിക്ക് അതിനോട് ചലഞ്ചായിട്ട് മാറി. പിന്നെ അതിനെ ഞാൻ ഓരോ സീക്വൻസും അതിൻ്റെതായ രീതി, ഇപ്പോൾ കോടതി സീനൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. ആ സീക്വൻസ് ഞാൻ ജീവിതത്തിൽ അങ്ങനെ കോടതി പോയി നിൽക്കുമൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ തോന്നി ഇങ്ങനെ ആയിരിക്കും. അതൊക്കെ ആ ഒരു ഡ്രാമ ആ സ്ക്രിപ്റ്റ് വെച്ചിട്ട് നമ്മൾ ചെയ്യുകയായിരുന്നു. അത് ഏറ്റവും അധികം എനിക്ക് അപ്രീഷിയേഷൻ തന്ന കുറച്ച് സീക്വൻസുകളായിരുന്നു. അല്ല, പടത്തിൽ ഓരോ കാര്യങ്ങളും എടുത്ത് ഓരോരുത്തർ പറയുമ്പം സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു ഈ ഒരു ത്രെഡിലേക്ക് അത് എത്താൻ എന്തെങ്കിലും പ്രത്യേകിച്ച് കാരണമുണ്ടോ? കാരണം അങ്ങനെ ഇത്രയും കാലം സിനിമയുണ്ട്, സിനിമയെ സംബന്ധിച്ച് സിനിമ പല സിനിമകൾ വന്നിട്ടുണ്ട്. ഈ ഒരു ഇഷ്യൂം കുറെ കാലങ്ങളായിട്ടുണ്ട്. ഇപ്പൊ ഒരുപാട് പേർക്ക് റിലേറ്റ് ചെയ്യാനും ഒക്കെ പറ്റിയിട്ടുണ്ടാവും. പക്ഷെ ഇങ്ങനത്തെ ഒരു സംഭവത്തിലേക്ക് പോവാൻ അങ്ങനെ എന്തെങ്കിലും പ്രത്യേകിച്ച് ഒരു കാരണമുണ്ടായിരുന്നോ? ഈ സബ്ജക്റ്റാണ് നമ്മൾ അട്രാക്ട് ചെയ്തത്, കാരണം ഇത് എനിക്ക് അറിയാവുന്ന ഒരുപാട് അനുഭവങ്ങളുണ്ട്. കാരണം ഇതൊരു പാവാട എന്ന് പറഞ്ഞ പേരാണ് എന്നോട് ബിപിൻ ആദ്യം പറയുന്നത്. പേര് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഇതിനോട് ഭയങ്കര ഇഷ്ടം തോന്നി. ഞാൻ ബിപിൻ തമ്മിൽ അങ്ങനെ ആയിരുന്നു. അപ്പോൾ ബിപിനും ഞാൻ നല്ല സുഹൃത്തുക്കൾ. അപ്പോൾ മണിയമ്പരാജേനോട് എനിക്ക് വ്യക്തിപരമായിട്ട് ഭയങ്കര ആത്മബന്ധമുള്ള ഒരാളാണ്. എൻ്റെ ഒരു ജ്യേഷ്ഠനെ പോലെ എന്നെ ഞാൻ സ്നേഹിക്കുന്ന ആളാണ്. എന്നെ അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടം. അപ്പോൾ രാജചേനോട് ഒരു പടം ചേർന്ന് ആദ്യം തൊട്ടേ രാജചേനോട് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഞാൻ അങ്ങോട്ട് രാജന എനിക്ക് രാജചേൻ്റെ ബാനുള്ള ഒരു പടം അതിനെന്താ മാത്രം നമുക്ക് അപ്പോൾ രാജചേനും പൃഥ്വിരാജിൻ്റെ ഡേറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഈ പ്രോജക്റ്റ് പ്ലാൻ ചെയ്യുന്നതും. അങ്ങനെ പല പല കഥകൾ പറഞ്ഞതിനകത്ത് രാജുവിന് ആ കഥകളൊന്നും ഇഷ്ടപ്പെടാതെ വന്നു. കാരണം സ്ക്രിപ്റ്റ് കാരണം മൂന്നാല് തിരക്കഥയോട് വായിച്ച് കേൾപ്പിച്ചു പലരുടെ. അപ്പോൾ രാജു പറഞ്ഞു ചേട്ടാ നമ്മൾ ഇതല്ല ചെയ്യണ്ടേ, ദ ബെസ്റ്റ് നല്ലത് നോക്കി നല്ല ഇതിൽ ഇതൊക്കെ കൊള്ളാം കുഴപ്പമില്ല, പക്ഷേ ഇത് നമുക്ക് ട്രൈ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഈ ബിപിനെ സംസാരിക്കും. ബിപിൻ ആദ്യം എന്നോട് പാവാട എന്നുള്ള ടൈറ്റിലാണ് പറയുന്നത്. ആ ടൈറ്റിൽ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സ്ട്രൈക്ക് ചെയ്തു, കൊള്ളാം ഇത്. പിന്നെയാണ് ബിപിൻ കഥ പറയുന്നത്. കഥ പറഞ്ഞു വന്നപ്പോഴത്തേക്കിന് നമുക്ക് ഭയങ്കരമായിട്ട് അറിയാവുന്ന അനുഭവം കാണും. എൻ്റെ ഞാൻ മദ്രാസിലൊക്കെ അസിസ്റ്റൻ്റായിട്ട് സമയത്ത് എടുത്തിട്ട് അവിടെയൊക്കെ ആ സമയത്ത് മൊത്തം മദ്രാസിലായിരുന്നു എൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ കാര്യം. അവിടെ ഒരുപാട് ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇതുമായിട്ട് ഇങ്ങനെ ഈ പേര് മാറ്റി അങ്ങനെ വല്ലാത്ത രീതിയിലുള്ള തെറ്റിദ്ധരിച്ചു പോകുന്ന ആൾക്കാർ ലൈഫില്ല, അങ്ങനെയൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതുമായിട്ടൊക്കെ എനിക്ക് റിലേഷൻ തോന്നി. അപ്പോൾ ഭയങ്കരമായിട്ട് എനിക്ക് അട്രാക്ട് ചെയ്തി കഥ. ഇതിൽ ഓരോ നിമിഷങ്ങളും നമുക്ക് അറിയാവുന്ന ആൾക്കാരെപ്പോലെ തോന്നി. ഇപ്പം ശശരത്തി എന്ന ക്യാരക്ടർ, അല്ലെങ്കിൽ അതിൻ്റെ ഡയറക്ടർ മുരളിഗോപി ചേട്ടൻ ചെയ്യുന്ന ക്യാരക്ടർ, ഇവരൊക്കെ ചെയ്യുന്ന കഥാപാത്രങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന പേര് മാറ്റി വളരെ മോശമായി ചെയ്ത ഒരുപാട് ആൾക്കാർ, ഭാവി നശിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്തു. അങ്ങനെ ഈ കഥ ഭയങ്കര ഇഷ്ടമായി എനിക്ക്. അങ്ങനെ രാജചേനോട് സംസാരിച്ച് രാജചേനും ഇഷ്ടമായി. അങ്ങനെയാണ് ഞങ്ങൾ രാജുവിൻ്റെ അടുത്ത് പോകുന്നത്. രാജുവിൻ്റെ അടുത്ത് പോയപ്പോൾ രാജു ഒരു ശ്വാസം വിടാനുള്ള സമയം കൊടുത്ത കഥ കേട്ട് കഴിഞ്ഞപ്പോൾ ഇത് അനൗൺസ് ചെയ്തോളാനാണ് പറഞ്ഞത്. അതാണ് ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ആത്മവിശ്വാസം. പിന്നെ ഞങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ, പിന്നെ സ്ക്രീൻ പ്ലേ ഒക്കെ വളരെ പെട്ടെന്ന് നടത്തി വായിച്ച് കേൾപ്പിച്ച് എല്ലാം ഹാപ്പിതായിരുന്നു. പക്ഷേ ഇതിനകത്ത് ഈ പറയുന്ന പോലെ ഇതിനകത്ത് പറഞ്ഞ ഓരോ കാര്യങ്ങളും നമുക്ക് നേരിട്ട് അറിയാവുന്ന സംഭവങ്ങളായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് എനിക്കതിൻ്റെ ഓരോ സീക്വൻസ് എടുക്കുമ്പോഴും വളരെ എന്നെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യിച്ചിരുന്നു. ഞാനത് എടുക്കുന്ന സമയത്ത് അത് പിന്നെ രാജുവിൻ്റെയും അനൂപ്ജിയുടെയൊക്കെ പെർഫോമൻസും ആശാജി അവരുടെയൊക്കെ പെർഫോമൻസിലൊക്കെ നമ്മൾ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു അവരുടെ ബഹുമാനത്തോടുകൂടി. ഈ പിന്നെ രാജുവിൻ്റെ ക്യാരക്ടർ, ഇപ്പോൾ ജോയ് എന്ന് പറയുന്ന ക്യാരക്ടറിലേക്ക് എങ്ങനെയായിരിക്കും രാജു, അതിലുള്ള രാജുവിൻ്റെ യാത്രയൊന്ന് ഷെയർ ചെയ്യാമോ? തീർച്ചയായിട്ടും രാജു ഒരു എന്താ പറയുക, നമുക്ക് പറയേണ്ട കാര്യമില്ല അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിനെ കുറിച്ച്. ഞാനിപ്പോൾ പിന്നെ പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വലിയ ഒരു മഹാനായ നടനാണ് അദ്ദേഹത്തിൻ്റെ കൂടെ ഈ സ്ക്രിപ്റ്റ് വായിച്ച് ഇത് ഭയങ്കര കാണാപ്പാടമായിരുന്നു. പൃഥ്വിരാജ് ഓരോ എലമെൻറ്റും ഓരോ അദ്ദേഹം വളരെ ഇതാണ്, ഒരു വർഷത്തിന് മുമ്പാണ് സ്ക്രിപ്റ്റ് കൊണ്ട് കൊടുത്തു. പിന്നെ പുള്ളി തിരക്ക് കാരണമാണ് ഇത് വൈകിയത്. പക്ഷേ ഇത് കാണാതെ പിടിച്ച് വെച്ചിരിക്കുക. ഞാൻ ഞെട്ടിപ്പോയി. ഡയലോഗൊന്നും പ്രോംപ്റ്റിങ്ങുന്ന സാധനമില്ല. പുള്ളി നമ്മൾ ഇന്ന രാജുവിനെ സംബന്ധിച്ച് രാജുവിനോട് ഇന്ന സീന രാജു എടുക്കുന്ന പറഞ്ഞ് ഞാൻ നാളെ ഈ സീൻ എടുക്കുന്നു ഇന്ന നമ്പർ അങ്ങ് പറഞ്ഞു കൊടുത്താൽ നാളെ വരുമ്പോഴത്തേക്കിനും പ്രിപ്പയർഡ് ആയിട്ട് വന്നിരിക്കുകയാണ്. അതിൻ്റെ ഓരോ മുക്കും മൂലയും കാണാപ്പെടും. അപ്പോൾ എനിക്കും വെല്ലുവിളിയാണ്, ഈ വെക്കുന്ന ഷോട്ടിൽ എന്തെങ്കിലും അപാകതയുണ്ടോ അല്ലെ വരുമോ. അപ്പോൾ അന്നേരം പുള്ളി രാജു ഭയങ്കര ഹാപ്പിയാണ്. കാരണം വെച്ചാൽ വേറൊന്നും അല്ല, ആ വെച്ചിരിക്കുന്ന സ്ക്രിപ്റ്റുമായിട്ട് കറക്റ്റാന്ന് തോന്നി ആ ഒരു ഇതിൽ സ്പേസ് നമ്മൾ കൊടുത്തിട്ട് പിന്നെ പെർഫോം ചെയ്യാണ്. ആ രാജുവിൻ്റെ പെർഫോമൻസ് ഇങ്ങനെ ബഹുമാനത്തോടെ നോക്കി നിൽക്കുകയാണ് നമ്മൾ. അത് നമ്മളെ ഭയങ്കരമായിട്ട് കണ്ണീറങ്ങൾ അടിച്ചു പല സീക്വൻസ്. അദ്ദേഹം അത് കാണാതെ പഠിച്ചിരിക്കുകയായിരുന്നു ഓരോ സീക്വൻസ്. ആ ജോയി ആയിരുന്നു. ഞാൻ ഞെട്ടിപ്പോയി. ഇപ്പം പല മാനദിവസങ്ങളും കൈ നിട്ടാണ്, രാജു തന്നെ കൈ നിട്ടാണ്. ആ കാല് ചൊറിയുന്നു, അതിന് മുണ്ട് മടക്കി കുത്തിട്ട് കാല് ചൊറിഞ്ഞുകൊണ്ടിരിക്കുക. അതൊക്കെ ഞാൻ അത് എന്നോട് പറഞ്ഞൊന്നുമില്ല. ഞാനിങ്ങനെ വെച്ചു ഇതാണ് നമ്മുടെ സീക്വൻസ് എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. ഇങ്ങനെ ക്യാമറ വഴി വെച്ചപ്പോൾ തന്നെ ചില സീനൊക്കെ എടുത്ത് ഇങ്ങനെ കാലൊക്കെ എടുത്ത് ചൊറിയുന്ന സാധനങ്ങൾ. അപ്പം ഞാൻ ഞെട്ടിപ്പോയി. അപ്പോൾ ആ ഷോട്ട് കഴിയുമ്പോൾ ഞാൻ പോയി ഭയങ്കരമായിട്ട് പറയും, ഭയങ്കര നന്നായി ഒരു വേറൊരു ലെവലിലോട്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി രാജുവിൻ്റെ സ്ഥിരം ചെയ്യുന്ന സംഭവങ്ങളിൽ നിന്ന് ഒരു റിയലിസ്റ്റിക്കായിട്ട് കുറച്ചുകൂടെ നാച്ചുറലായിട്ട് സാധനങ്ങളോട്ട് കൊണ്ടുവരുന്നതായിട്ട് എനിക്ക് തോന്നി.
ഭയങ്കര അത്ഭുതമായിരുന്നു. അതായത് പാമ്പ് ജോയി എന്ന് പറഞ്ഞ കഥാപാത്രമായിട്ട് അദ്ദേഹം ജീവിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഓരോ നോട്ടത്തിൽ പോലും അതുണ്ടായിരുന്നു. ഞാനത് വളരെ അത് അത് നിങ്ങൾക്കാർക്കും പറഞ്ഞ ഒരു പക്ഷേ മനസ്സിലാക്കണം, നമ്മളെ സ്ക്രീനിൻ്റെ പുറ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കാണുന്ന ഒരു ഒരു സംഭവമുണ്ട്, അത് സ്ക്രീനിൽ കാണുന്നതിനപ്പുറമാണ്. അത് ശരിക്കും അത് എന്നെ ഞെട്ടിച്ച് കളഞ്ഞു. അതാണ് ഇപ്പോൾ കണ്ടല്ലേ രാജുവിൻ്റെ ഓരോ കാര്യത്തിൽ ആളുകൾ പറയുന്നത്, ഭയങ്കര പെർഫോമൻസ് എന്ന് ഇങ്ങനെ ഓരോരുത്തർ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സന്തോഷം. അത്രത്തോളം അദ്ദേഹം ആ സ്ക്രിപ്റ്റിൽ ഡെഡിക്കേറ്റ് ചെയ്തത് കാര്യങ്ങൾ. പിന്നീട് ഈ പാവാട എന്ന് പറയുന്ന ടൈറ്റിലേക്ക് ചേർത്ത് വെക്കാവുന്ന പേരാണ് പാവാട ബാബു. ആ ഒരു ക്യാരക്ടറിലേക്ക് എങ്ങനെയാണ് അനൂപേട്ടൻ? രാജുവാണ് അനൂപ്ജിയോട് പറയുന്നത് ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് ഞാൻ കേട്ടു, ഇതിലെ ടൈറ്റിൽ കഥാപാത്രമാണ് പാവാട ബാബു, അത് അനൂപ്ജി ചെയ്താൽ നന്നായിരിക്കുമെന്ന് രാജുവാണ് പറയുന്നത്. അതാണ് ഒരു ടൈറ്റിൽ കഥാപാത്രം ഒരു ഹീറോ വേറൊരാളെ സജസ്റ്റ് ചെയ്യണം, അത് എൻ്റെ ജീവിതത്തിൽ അതൊക്കെ നമ്മൾ അദ്ദേഹത്തെ നമിക്കേണ്ട ഒരു കേസാണ്. അങ്ങനെ നേരെ ഞങ്ങൾ പോയി ഞങ്ങളോട് പറഞ്ഞിട്ട് അനൂപിനെ ഒന്ന് കോൺടാക്ട് ചെയ്യണം. ഞാനും ബിബിനും കൂടെ പോയി അനൂപ്ജി എടുത്ത് കഥ പറഞ്ഞു. രാജൻ മണിമരാജനും പറഞ്ഞു അനൂപ്ജി കറക്റ്റ് ആയിരിക്കുന്നു ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ നേരെ ചെന്നു സംസാരിച്ചു. കേട്ട മാത്രത്തിന് അദ്ദേഹത്തിന് ഇഷ്ടമായി. ഇഷ്ടമായെന്ന് മാത്രമല്ല എനിക്ക് തോന്നുന്നു അനൂപ്ജിയുടെ കരിയറിലെ ഏറ്റവും ദ ബെസ്റ്റ് ക്യാരക്ടർ എന്തൊരു അതിൽ, അതായത് ഓരോ നിമിഷത്തിലും അദ്ദേഹം പാവാട ബാബുമായിട്ട് മാറി ഭയങ്കരമായിട്ട്. ഞങ്ങളുടെ സെലക്ഷൻ കറക്റ്റ് ആയിരുന്നു. അതിനകത്ത് പൃഥ്വിരാജനോടാണ് എനിക്ക് നന്ദി പറയുന്നത്. പൃഥ്വിരാജനാണ് അനൂപ്ജി ഞങ്ങൾക്ക് സജസ്റ്റ് ചെയ്ത് തന്നത്. അതേപോലെ ഓരോ കാസ്റ്റിങ്ങിലാണെങ്കിലും ഓരോ ക്യാരക്ടറൈസേഷനിലാണെങ്കിലും അതിൻ്റെ പ്രത്യേകതകളുണ്ട്. ഇപ്പം ചെമ്പൻ വിനോദ് ചെയ്ത അച്ഛൻ്റെ ഇൻട്രൊഡക്ഷൻ, നമുക്ക് ഇയാൾ എന്തോ കൊട്ടേഷൻ എടുക്കുകയാണോ എന്തോ കൊണ്ട് ആ രീതിയിലൊക്കെ അതൊക്കെ അതെല്ലാം ഓൾറെഡി അതെല്ലാം ബിബിൻ്റെ സ്ക്രിപ്റ്റിൽ അങ്ങനെ ഉണ്ട്. അതൊരു ഫണ് എലമെന്റ്, അത് ഒരു തമാശ. കാരണം ചെമ്പൻ വിനോദിനെ കാണുമ്പോൾ തന്നെ ഒരു ഗുണ്ടാലുക്കാണ് മൊത്തത്തിൽ, ഒരു പശപ്പശ ഒരു ഉക്കുണ്ട് അദ്ദേഹത്തെ കാണുമ്പോൾ തന്നെ. അപ്പോൾ അതാണ് ആ ക്യാരക്ടർ ചെമ്പനെ തന്നെ ഏൽപ്പിച്ചത്. എന്തൊരു മനോഹരമായിട്ട് ചെമ്പനെ ക്യാരക്ടർ ചെയ്ത് ഒരു ഇങ്ങനൊരു സംഭവം റിയലായിട്ടുണ്ട്. ബിബിൻ അറിയാം ഇങ്ങനൊരു സ്ഥലമുണ്ട്, ഇങ്ങനെ ഡി അഡിക്ഷൻ സെൻ്റർ ഉണ്ട്, അവിടെ ഇങ്ങനെ അച്ഛനും ഉണ്ട്. അതൊരു റിയൽ ക്യാരക്ടറാണ്. ബിബിൻ തന്നെ എന്നോട് പറഞ്ഞു ഇങ്ങനൊരു സ്ഥലത്ത് ബിബിൻ പോയിട്ടുണ്ട്, അവിടെ ജയിൽ പോലെ ഇതൊന്നും ഒന്നുമില്ല ഈ പടത്തിൽ കാണിച്ചു, ഇതിന് അപ്പുറം അവിടെ എന്നാ പറഞ്ഞു. അതായത് ഒരു ശരിക്കും അങ്ങനെ സ്ഥലമുണ്ട്, അങ്ങനെ ശരിക്കും അച്ഛനും ഉണ്ട്. കാരണം ജോയിയുടെ ഒരു കഥ പറഞ്ഞു പോകുന്നതിനിടയിൽ വളരെ പ്രോമിനന്റ് ആയി തന്നെ, എന്നാൽ കുറച്ച് സമയത്തിൻ്റെ ഉള്ളിൽ അതും നമുക്ക് ആ ഒരു മെസ്സേജും അല്ല ആ പടത്തിന്റെ കഥയിലോട്ട് കയറുന്ന ഏരിയ അവിടെയാണ്. കാരണം ഈ രണ്ട് കഥാപാത്രം ഒരുമിക്കുന്ന അവിടെ എനിക്ക് ഏറ്റവും വെല്ലുവിളി ആ സീക്വൻസുകളായിരുന്നു. കാരണം ആ സീക്വൻസ് വളരെ താന്നു പോയി കഴിഞ്ഞാൽ പടത്തെ മൊത്തം ബാധിക്കും. അപ്പോൾ അതിനുവേണ്ടി പക്ഷെ അവിടെ അഭിനയിച്ച ആൾക്കാരെല്ലാം വളരെ പ്രഗത്ഭന്മാരായിരുന്നു. ചെമ്പൻ വിനോദ്, രാജുജി, അനൂപ്ജി, അതുപോലെ അതിനകത്ത് ആ കള്ളുകുടിയനായിട്ട് വരുന്ന സുർജിത്ത് എന്ന് പറഞ്ഞ ഗ്രേറ്റ് ആക്ടർ, അദ്ദേഹമൊക്കെ എല്ലാവരും അവരുടേതായ രീതിയിലുള്ള കോൺട്രിബ്യൂഷൻസ് ഭയങ്കരമായിട്ട് ആ സീക്വൻസ് തന്നിട്ടുണ്ട്. പിന്നെ ഈ ജോയിയുടെ ഒരു സപ്പോർട്ടിങ് ക്യാരക്ടർ, സപ്പോർട്ട് ചെയ്ത് പോകുന്ന ഒരു ക്യാരക്ടറായിട്ട് വിളക്കുതിരാജ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിലേക്ക് ഇന്നത്തെ ഒരു ഇതിൽ നിന്ന് പിന്നെ പെട്ടെന്ന് പ്രേമത്തിൽ കൂടെ നമ്മൾ കണ്ടിട്ടുള്ള ഷറഫിലേക്കാണ് അത് ഒരു ഡെലിബറേറ്റ് സെലക്ഷൻ ആയിരുന്നു. തീർച്ചയായിട്ടും ആ ക്യാരക്ടർ ആര് ചെയ്യണമെന്നുള്ള ഞങ്ങൾ ആദ്യം ഒരു പുതുമുഖത്ത് ഇടാമെന്ന് നോക്കി. ഒരു പുതിയ ആള് തന്നെ വേണമെന്ന് ഞങ്ങൾക്ക് തോന്നി. രാജുവിന്റെ കൂടെ നിൽക്കുമ്പോൾ ആ ആളിനൊരു കൂടെ നിൽക്കും സ്ഥിരം വരാത്ത ഒരാളെ കിട്ടണമെന്ന് ആഗ്രഹിച്ചപ്പോഴാണ് പ്രേമം എന്ന് സിനിമ കണ്ടത്. അതിനകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കഥാപാത്രമായിരുന്നു ആ ഷറഫി എന്ന ക്യാരക്ടർ. അങ്ങനെ ഷറഫിനെ ഞാൻ കോൺടാക്ട് ചെയ്തു, ഇങ്ങനെ ഒരു കഥയുണ്ട്. അപ്പോൾ അദ്ദേഹവും ഷറഫും ഈ ഇവരുടെ ഈ അൽഫോൺസ് പുത്രൻ അവരുടെയൊക്കെ ടീമിൽ ഗ്രൂപ്പിൽ നിന്ന് കളിക്കുകയായിരുന്നു. അപ്പോൾ പുള്ളിക്കും പുറത്തോട്ട് വരണമെന്നൊരു ഒരു പേടിയുണ്ട്. അപ്പോൾ ഞാൻ നിർബന്ധിച്ച് കൊണ്ടുവരുന്നു, ഞാൻ നല്ല ക്യാരക്ടറാണ്. അങ്ങനെ ഞാൻ നിർബന്ധിച്ച് അദ്ദേഹത്തെ വിളിച്ച് അദ്ദേഹം സംസാരിച്ചു വന്ന് കേട്ടു. വളരെ നന്നായിട്ട് ആ പടത്തിൽ ചെയ്തു. ഷറഫും രാജുവും തമ്മിലുള്ള കോമ്പിനേഷൻ ഭയങ്കര രസമായിരുന്നു. എനിക്ക് ഒരു പുതുമയുണ്ടായിരുന്നു ആ കോമ്പിനേഷൻ, കൗതുകം ഉണ്ടായിരുന്നു, നല്ല ക്യാരക്ടറായിരുന്നു. പലരും എന്നോട് ചോദിച്ചു എന്നിട്ട് സെക്കൻഡ് ഹാഫിൽ എന്താ ഈ ഷറഫിനെ കൊണ്ടുവരാഞ്ഞെന്നൊക്കെ. അപ്പോൾ അത്രത്തോളം ആ കഥാപാത്രം ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. കാരണം സെക്കൻഡ് ഹാഫിൽ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയാനുണ്ടായിരുന്നു, പക്ഷേ ഒരു കഥാപാത്രത്തെ ഇഷ്ടപ്പെട്ടുകൊണ്ടാണല്ലോ അവർ ചോദിക്കുന്നത്, പലരും ചോദിച്ചു. അതൊരു ആ ഷറഫുദ്ദീന് കിട്ടിയ വിജയമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. ഈ ടോട്ടൽ പാവാടയുടെ ഒരു മേക്കിംഗ് സമയത്ത് അങ്ങനെയാണെങ്കിൽ മാർത്താണ്ഡേട്ടൻ ഇപ്പോൾ പെട്ടെന്ന് ആലോചിച്ചാൽ പറയാവുന്ന ഷെയർ ചെയ്യാവുന്ന എന്തെങ്കിലും അങ്ങനത്തെ ഉണ്ടോ? അങ്ങനെ അല്ല ഇതിനകത്ത് അതിൻ്റെ ആശാശരത്ത് അവർ അദ്ദേഹം അവർ ഇപ്പം ഈ പൃഥ്വിരാജൻ്റെ അമ്മയായിട്ട് അഭിനയിക്കാൻ കാണിച്ചൊരു തൻ്റെ ഇടം ഈ കഥാപാത്രം, അതെനിക്ക് അവരോട് നന്ദിയുണ്ട്. കാരണം വേറൊന്നുമല്ല, അവർ ചെറുപ്പം ചെയ്ത കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനൊരു കഥാപാത്രം പറയുകയും അത് അംഗീകരിക്കുകയും അത് ചെയ്തതിൽ അവരോട് നന്ദി, അത് പ്രത്യേകം പറയേണ്ട ഒരു കാര്യമാണ്. അതെനിക്ക് നന്ദിയോടെ ഞാൻ ഓർക്കുന്നൊരു കാര്യമാണ്. അത് ശരിക്കും അവർക്കും നല്ല പേര്, ഭയങ്കരമായിട്ട് അപ്രിസിയേഷൻസ് കിട്ടുന്നുണ്ട്, അത് നമുക്ക് സന്തോഷമുണ്ട്. കാരണം അങ്ങനെ അന്നില്ലായിരുന്നെങ്കിൽ അത് നമുക്കൊരു വിഷമമായി പോയനെ. കാരണം അവർ വളരെ ധൈര്യത്തോടെ ഏറ്റെടുത്തൊരു ക്യാരക്ടർ ആയത്. എങ്ങനെയാണ് പൊതുവെ മാർത്താണ്ഡചേട്ടൻ്റെ ഒരു ഫിലിംസിലുള്ള ഒരു ജേണി എങ്ങനെയാണ് പൊതുവെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ക്ലേറ്റസ് ഒരുപാട് അംഗീകാരങ്ങളും എനിക്ക് തന്നിട്ടുണ്ട് ആ സിനിമ അതിനകത്ത് അഭിനയിച്ചവർക്കും അല്ലാത്തവർക്കും എനിക്കും വളരെ ക്ലേറ്റസ് ഒരു വളരെ നല്ല മൂവിയായിരുന്നു അത് തീർച്ചയായിട്ടും അതെ പിന്നെ എൻ്റെ ജേർണി എന്ന് ഞാൻ പറഞ്ഞില്ല ഞാൻ ഒരുപാട് എന്താ പറഞ്ഞു ബുദ്ധിജീവി അല്ലെ ഭയങ്കരമായിട്ട് അങ്ങനെ അങ്ങനെയൊന്നും ചിന്തിക്കുന്ന ആളൊന്നും അല്ലേ രസിക്കുന്ന സിനിമകൾ പ്രേക്ഷകർക്ക് സംവേദിക്കുക വളരെ ക്ലിയറായിട്ട് അവർക്ക് കണ്ടാൽ ആ ഇത് ഇന്നത് അങ്ങനെ അവർ ചിരിച്ച് അവർ കളിച്ച് അവർ രസിച്ച് അവരെ അവർ കൊടുത്ത ടിക്കറ്റിന് മുതലാകുന്ന രീതിയിൽ സിനിമ എടുത്തു പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സാധാരണ സംവിധാനമാണ് എനിക്കല്ലാതെ കൂടുതൽ ഒരുപാട് ഭയങ്കരമായ രീതിയിൽ അത് ഞാൻ അത്യുന്നത അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് അല്ലാളൊന്നുമല്ല ഞാൻ മലയാള സിനിമകൾ കണ്ട് മലയാള സിനിമ ഇഷ്ടപ്പെട്ട് മലയാള സിനിമകളുടെ ഒരു രീതിയിൽ കൂടി പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സംവിധായകനാണ് അങ്ങനെ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ പാവാട പോലെയുള്ള സിനിമകൾ കീപ്പ് ചെയ്യുന്ന ഒരു മലയാള സിനിമയുടെ ഒരു പൾസ് ഉണ്ട് കുറെ വ്യത്യസ്തമായി വേറെ തരത്തിൽ നമ്മൾ കണ്ടിട്ടില്ലാത്ത കുറെ കാഴ്ചകൾ തന്നുകൊണ്ട് ആ രീതിയിൽ പോകുന്ന സിനിമകളുണ്ട് അപ്പം അത് അത് അതിനെ കുറിച്ച് എങ്ങനെയാ മാർത്താഞ്ചേരി എനിക്ക് മറ്റുള്ളതിനെ കുറിച്ച് എനിക്ക് പറയാൻ അറിയില്ല ഞാൻ എന്റെ കാഴ്ചപ്പാട് ഞാൻ എപ്പോഴും മലയാള സിനിമ കാണാൻ ആഗ്രഹിക്കുന്നത് മലയാളത്തിന്റെ രീതിയിൽ അങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നു ആ രീതിയിലാണ് ഞാൻ സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്ന് വെച്ച് എൻ്റർടൈൻ ചെയ്യുന്ന എല്ലാ ഭാഷയുള്ള സിനിമകളും ഞാൻ കാണാറുണ്ട് പക്ഷേ കൂടുതലും ഞാൻ മലയാള സിനിമയിൽ നിൽക്കുന്ന ആളായതുകൊണ്ടും മലയാളത്തെ സ്നേഹിക്കുന്ന ആളുകൊണ്ട് എൻ്റെ ഞാൻ എടുക്കുന്ന സിനിമകളിൽ ആ കൾച്ചറും ആ രീതികളും പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ ഇപ്പൊ എന്തായാലും പാവാടയുടെ വിജയത്തിൽ നിൽക്കണു ദൈവത്തിന്റെ സ്വന്തം ക്ലീറ്റസ് വന്നപ്പോൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാവായിരിക്കും എന്നാലും ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് ക്ലീറ്റസ് എന്നൊരു ഇതിലേക്ക് അങ്ങനത്തെ ഒരു ലോഞ്ച് പാഡിലേക്ക് എത്തിപ്പെടുന്നത് കുറച്ചു കാലത്തെ യാത്രയില്ലേ തീർച്ചയായിട്ടും അതെന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ഇത് തന്നെയാണ് കാരണം 10-17 വർഷത്തോളം അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്തിരുന്ന ആളാണ് ഞാൻ അപ്പം സ്വന്തമായിട്ടൊരു സിനിമ ചെയ്യണമെന്ന് എല്ലാവരുടെയും ആഗ്രഹം മമ്മൂട്ടി സാറിനെ പോലെയും മോഹൻലാൽ സാറിനെ പോലെയും സിനിമയെ വെച്ച് സിനിമയാണെന്ന് വെച്ചാൽ എല്ലാവരും ഈ ഫീൽഡിൽ വരുന്നത് എനിക്കപ്പോൾ തുടങ്ങി എൻ്റെ തുടക്കം മമ്മൂട്ടി സാറിൽ വെച്ച് തുടങ്ങണം ഞാൻ ആഗ്രഹിച്ചതിൻ്റെ കാരണം വെച്ചാൽ ഒരുപാട് പുതിയ സംവിധായകരെ ലോഞ്ച് ചെയ്ത ആളാണ് സാറ്, അപ്പം അൻവർ റഷീദ്, ലാൽജോ സാറ് അങ്ങനെ ഒരുപാട് അമൽനീരത് പോലെ ആൾക്കാരെ കൊണ്ടുവന്നു. അപ്പം നമുക്കും ഒരാഗ്രഹം അത് സാറിൽ കൂടെ വന്നു കഴിയുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ തന്നെ അല്ല പുതിയ ആൾക്കാർക്ക് സാർ അങ്ങനെ ചെയ്യാറുമുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത് സാറിൻ്റെ പടങ്ങളിലാണ്. സാറിൻ്റെ മേജർ ഹിറ്റ് പടങ്ങളുടെയൊക്കെ അസോസിയേറ്റ് ഞാനായിരുന്നു ആ സമയങ്ങളിൽ. അപ്പോൾ ഞാൻ സാറിനോട് പറഞ്ഞു എനിക്കിങ്ങനെ ഒരു സിനിമ ചെയ്താൽ കൊള്ളാമെന്നൊരാഗ്രഹമുണ്ട്. ആഗ്രഹിച്ചാൽ പോരെ, നീ നല്ല തിരക്കഥയായിട്ട് വന്നു, നിനക്ക് തിരക്കഥയായിട്ട് വന്നാൽ നിനക്ക് പ്രോജക്റ്റ് ചെയ്യാം, ഒരു കുഴപ്പമില്ല, അതിന് ചോദിക്കേണ്ട കാര്യമില്ല. അത് അതൊരു വലിയ അത്രയും വലിയൊരു മഹാനടൻ, അത്രയും ഇന്ത്യ അറിയപ്പെടുന്ന ഒരു വലിയ നടൻ അദ്ദേഹം നമ്മളത് പറഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഒരു ലോകം കീഴടക്കിയ ഒരു സന്തോഷമായിരുന്നു. അപ്പോൾ തന്നെ ബെന്നിച്ചേട്ടൻ, ബെന്നിച്ചേട്ടൻ ഞാൻ ഗുരുസ്ഥാനത്ത് കാണുന്ന ആളാണ്. ബെന്നിച്ചേട്ടൻ്റെ ഒരുപാട് പടങ്ങളിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട് ബെന്നി പി നായരും. അപ്പോൾ ബെന്നിച്ചേട്ടനോട് ഞാൻ ബെന്നിച്ചേട്ടൻ ഇങ്ങനെ ഒരു ഓഫർ സാറിനോട് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞിട്ടുണ്ട് അതിനെന്താ മാത്രം നമുക്ക് പ്ലാൻ ചെയ്യാം, മാത്രം പ്ലാൻ ചെയ്തു. അങ്ങനെയാണ് ആൻഡോ ചേട്ടൻ വഴി, ആൻഡോ ചേട്ടനാണ് ആൻഡോ ജോസഫ് എന്ന് പറഞ്ഞു, അദ്ദേഹമാണ് ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്തിരുന്നത്. അത് ഫൈസൽ ലത്തീഫ് എന്ന് പറഞ്ഞാൽ ആലപ്പുഴയിലുള്ള മമ്മൂട്ടി ഫാൻസിൻ്റെ ഒരു അന്ന് അതിൻ്റെ എല്ലാം നോക്കി നടന്ന ആളായിരുന്നു. അങ്ങനെ ഫൈസലിനെ പരിചയപ്പെടുത്തി തന്നു. അങ്ങനെ ആൻഡോ ചേട്ടനാണ് ഇപ്പോൾ പ്രോജക്റ്റ് ഉണ്ടാക്കി തരുന്നത്. അത് അദ്ദേഹത്തിനോട് എനിക്ക് നന്ദിയുണ്ട് എപ്പോഴും അതിൻ്റെ ഒറ്റ ഇതിൽ. അപ്പോൾ പിന്നെ എല്ലാം പെട്ടെന്ന് അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ അത് കഴിഞ്ഞ് 3-4 വർഷം വെയിറ്റ് ചെയ്യണം, കാരണം ബെന്നിച്ചേട്ടൻ്റെ തിരക്കുകൾ, പല പല പടങ്ങളുടെ കമ്മിറ്റ്മെൻറ്റ്സ്, അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് സബ്ജക്റ്റായി വരുന്നില്ലായിരുന്നു. അപ്പോൾ അതിനോടിടയ്ക്കാണ് എൻ്റെ അച്ഛൻ്റെ മരണമാണ്. അച്ഛൻ, ഞാനൊരു സംവിധാനമായി കാണുന്ന ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ആളായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ മരണം എന്നെ പെട്ടെന്ന് ഒരു വല്ലാതെ എന്നെ വിഷമിപ്പിച്ചു. അത് സാറും സാറിനും അല്ല, സാറും പിന്നെ അത് പെട്ടെന്ന് സാറിന് തോന്നി തോന്നുന്നു. അതാണ് സാറ് പെട്ടെന്ന് പിന്നെ ആ പ്രോജക്റ്റ് പ്ലാൻ ചെയ്യാൻ പറയുന്നത്. കാരണം എന്തോ അദ്ദേഹം അച്ഛൻ മരിച്ച സമയത്ത് എൻ്റെ അമ്മയെ ഫോണിൽ വിളിച്ച് പറഞ്ഞു വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ, കാരണം ഞാൻ പറയാം അത് വലിയ അത് അതിനെന്തായാലും പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. സാറിനോടുള്ള കടപ്പാട് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെയാണ്. അതൊക്കെ അങ്ങനെ പെട്ടെന്ന് ആ പ്രോജക്റ്റ് വന്നു. പിന്നെ പറയേണ്ട കാര്യമില്ല, അത് നല്ലൊരു വിജയമായിരുന്നു, എനിക്കും നല്ല ഇത് കിട്ടി. അതുകൊണ്ട് സാറിനോടുള്ള ഒരു നന്ദി ജീവിതത്തിൽ മുഴുവൻ എപ്പോഴും. എന്നെ ഞാനാക്കിയതിനകത്ത് അതിന് വലിയൊരു ഇതുണ്ട്. ഇന്നും ആ സ്നേഹം എൻ്റെ മനസ്സിൽ ഞാൻ സൂക്ഷിച്ചുകൊണ്ട് നടക്കുന്ന ആളാണ്. അതെന്നും ഉണ്ട്. ഒരു പക്ഷേ സിനിമയിലേക്കുള്ള ഒരു ഇഷ്ടം വന്നു തുടങ്ങി സിനിമയിലേക്ക് പോകുന്ന സമയവും ചിലപ്പോൾ സാഹചര്യവും ഒന്നും ഒരുപാട് സിനിമയെ സപ്പോർട്ട് ചെയ്യുന്നതായിരുന്നിരിക്കില്ലല്ലോ അത്രയും വർഷം മുമ്പ്. മാത്താനജന്റെ തുടക്ക കാലത്തൊക്കെ അല്ലേ, എങ്ങനെയായിരുന്നിരിക്കും അത്? അപ്പൊ എന്നിട്ട് അത് കഴിഞ്ഞ് ആ ഒരു യാത്ര തുടങ്ങി, നമ്മൾ ഇത്രയും സമയം എടുക്കുന്നു, നമ്മളായിട്ട് നമ്മൾ പേര് പറഞ്ഞ അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നു എന്ന് പറയേണ്ട ഒരു അവസ്ഥയില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് ഇപ്പോഴാണ് നമ്മൾ എത്തുന്നത്. അപ്പൊ അതുവരെയുള്ള ഒരു കാലത്ത് എന്തെങ്കിലും ആ രീതിയിലൊക്കെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്? ഫേസ് ചെയ്തെന്നുവെച്ചാല് ആർക്കും അറിയില്ല അസോസിയേറ്റ് എന്ന് പറഞ്ഞാല്, ഈ സിനിമയിലുള്ളവർക്ക് അറിയത്തുള്ളു. പുറത്തൊക്കെ എന്താ വെച്ചാൽ ഞാൻ ഇങ്ങനെ അപ്പോൾ അവർ ഉദ്ദേശിച്ചത് എന്തോ ഒരു നികൃഷ്ട എന്തോ ജോലിയാണ് ചെയ്യുന്ന രീതിയിലാണ് പല ആൾക്കാരും നമ്മുടെ പുറത്തുള്ള. അങ്ങനെ കളിയാക്കി ഒരുപാട് സുഹൃത്തുക്കളുണ്ട് നമുക്ക്.
ആ സുഹൃത്തുക്കളൊക്കെ ഇപ്പോൾ തിരിച്ച് പറഞ്ഞു എന്നുള്ളതാണ് സത്യം. അത് വലിയ കാര്യം. അപ്പോൾ അവരൊക്കെ നമുക്കപ്പോൾ കഷ്ടം തോന്നും, നമുക്കപ്പോൾ സഷാല് നമുക്കൊരു വിഷമം തോന്നും. ഇവരൊക്കെ പിന്നെ പിന്നെ പറയാതായി. കാരണം എന്നാലും ഞാൻ പിന്നെ നല്ല തിരക്കുള്ള അസോസിയേറ്റ് ആയിരുന്നു, ഇഷ്ടംപോലെ സിനിമകൾ എനിക്ക് വരുന്നുണ്ടായിരുന്നു. ഞാനതിൽ എൻജോയ്, എനിക്ക് മറ്റുള്ളതൊന്നും ഞാൻ നോക്കത്തില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ തൊഴിലിനെക്കുറിച്ച് പുറത്താരോടും പറയേണ്ട കാര്യമില്ല. ഞാൻ എൻ്റെ ഇതിൽ ഇത് തൊഴിൽ, ഇതൊരു കലാ ജീവിതമാണ്, ഒരു കലയാണ്. ഇതിനെ അതിൻ്റെ ഒരു ഇതിൽ സമർപ്പിച്ച് ഞാനങ്ങ് നീങ്ങുകയായിരുന്നു. ഞാൻ അതുകൊണ്ട് മറ്റൊന്നും കുറിച്ച് ചിന്തിച്ചിട്ട്, അതുകൊണ്ടാണ് ദൈവം എനിക്ക് ഇത്രയും നല്ല വിജയങ്ങളൊക്കെ തരുന്നത്. നമ്മളുടെ കഷ്ടപ്പാടിൻ്റെ നമ്മുടെ ഇതിൻ്റെ ഫലമാണ് ഇത്രയും വലിയ വിജയം. അല്ലെ തരുമോ? ആ നമ്മൾ എന്തിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചാൽ അതിന് വിജയം കിട്ടും, അത് ഉറപ്പാണ്. അത് കാരണം അതിനൊരു ഞാൻ കോളേജിൽ പഠിച്ചിരുന്ന നാടകമായിട്ട് ഭയങ്കര അടുപ്പമുണ്ടായിരുന്നു. അപ്പോൾ പഠിച്ചിരുന്ന കാലത്ത് നാടകം, അപ്പോൾ പി ബാലേന്ദ്രൻ സാറ് ഇപ്പോഴത്തെ നടൻ തിരക്കഥാകൃത്ത്, അദ്ദേഹം നാടകം പഠിപ്പിക്കാൻ കോളേജിൽ വരുമായിരുന്നു. ഞങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി എന്നെ ഭയങ്കരമായിട്ട് അട്രാക്ട് ചെയ്യുന്നു. അപ്പോൾ നാടകത്തിൽ അഭിനയിക്കുന്നതിനേക്കാൾ അദ്ദേഹം ഡയറക്ട് ചെയ്യുന്നതാണ് ഭയങ്കര രസമായിരുന്നു. അങ്ങോട്ടാണ് എനിക്ക് ഡയറക്ഷൻ്റെ ഒരു പരിപാടി, അതായത് ഇതാണ് നല്ലത്, ഇത് പറഞ്ഞു കൊടുക്കുമ്പം നമുക്കൊരു ഒരു നമ്മൾ മേളിൽ നിൽക്കുന്നതായിട്ട് തോന്നുകയും ചെയ്യും, നമ്മളെന്തോ ചെയ്തു എന്നുള്ളൊരു സംതൃപ്തി കിട്ടുകയും ചെയ്യും. അങ്ങനെ അതെന്നെ കൂടുതൽ അട്രാക്ട് ചെയ്തു. അങ്ങനെ നാടകങ്ങൾ ഞാൻ തന്നെ ചെയ്യാൻ തുടങ്ങി കോളേജിലൊക്കെ. അങ്ങനെ ചെയ്യാൻ തുടങ്ങിയ സമയത്താണ് എനിക്ക് സിനിമയോട്, പിന്നെ എല്ലാ സിനിമയും ഞാൻ പോയി കാണുമായിരുന്നു. മമ്മൂട്ടി സാറിൻ്റെ ലാൽ സാറിൻ്റെ പടങ്ങളൊക്കെ റിലീസ് ദിവസം കോളേജ് ക്ലാസ് ഉണ്ടെങ്കിലും അത് കട്ട് ചെയ്ത് പോകാമെന്നുള്ള നമ്മളൊരു ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ ആ സിനിമകൾ അങ്ങനെ കണ്ട് അതിനോട് ഭയങ്കര ഇതായി. പിന്നെ സിനിമ സംവിധാനം ചെയ്യണമെന്നുള്ള തോന്നി. പക്ഷേ അങ്ങനെ എന്നെപ്പോലെ ചങ്ങനാശ്ശേരി കിടക്കുന്ന ഒരു സാധാരണക്കാരനൊരു സിനിമ അന്നത്തെ ഇപ്പോഴത്തെ പോലെ ഈസി അല്ലായിരുന്നു. അന്നത്തെ കാലഘട്ടത്തിൽ വലിയ പാടായിരുന്നു രാഷ്ട്രീയമായിട്ട് കയറാൻ വേണ്ടി. അത് പിന്നെ അങ്ങനെയാണ്. അല്ല എൻ്റെ ഒരു റിലേറ്റീവ് ആയിരുന്നു രാജീവ് നാഥ് സാർ, ഡയറക്ടർ രാജീവ് നാഥ് സാർ, അദ്ദേഹത്തോടാണ് ഞാൻ ഈ എൻ്റെ അഭിപ്രായം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം ഒരിക്കലും സമ്മതിച്ചില്ല, വേണ്ട അത് ശരിയാവില്ല നീ, അത് എൻ്റെ നന്മയോർത്ത് അദ്ദേഹം പറഞ്ഞു. പക്ഷേ പിന്നീട് ഞാൻ ഇടിച്ച് നിന്ന് അങ്ങനെ നിർത്തി. സ്വർണ്ണച്ചാമലം എന്ന് പറഞ്ഞൊരു സിനിമയായിരുന്നു, അദ്ദേഹം മോഹൻലാൽ സാറ് ശിവാജി ഗണേശ് സാറും ഒക്കെ അഭിനയിച്ചൊരു പടമായിരുന്നു. പക്ഷേ ആ പടം പകുതി വെച്ച് നിന്നുപോയി. അത് കഴിഞ്ഞ ശേഷമാണ് നിസാർ സാർ, നിസാർ സാറിനോടാണ് ഞാൻ ഏറ്റവും കൂടുതൽ പിന്നെ പടങ്ങൾ ചെയ്തത്. നിസാർക്ക് ആ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ സിനിമകൾ ചെയ്തുകൊണ്ടിരുന്ന ആളായിരുന്നു. വർഷത്തിൽ മൂന്നും നാലും സിനിമകളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളായിരുന്നു. ഒരു കാലത്ത് അദ്ദേഹത്തിൻ്റെ സിനിമകൾ നല്ല സക്സസ്സുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ ആണ് ഞാൻ പിന്നെ അവിടെ നിന്നാണ് ഞാൻ ശരിക്കും ഇതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ എനിക്ക് ഭയങ്കര എൻ്റെ ജീവിതത്തിൽ എന്നെ ഞാൻ ആക്കിയതിൻ്റെ പിന്നിൽ നിസാർക്കൊക്കെയുള്ള പങ്ക് വലുതാണ്. ഞാനൊരു സംവിധായകനായതിൻ്റെ പിന്നിൽ നിസാർക്കൊക്കെയുള്ള പങ്കാണ് ഏറ്റവും വലുത്. പിന്നെ വെറുതെ ഇങ്ങനെ തമാശക്ക് പറഞ്ഞു കേൾക്കാറുണ്ട്, സിനിമയുടെ പിന്നാലെ നടന്ന് പിന്നെ മാർദ്ദാന ചേട്ടൻ ഒരു കല്യാണം കഴിക്കാനൊക്കെ മറന്നുപോയി. ഞാൻ ചോദിക്കാൻ എന്താ ഈ ചോദ്യം, നിങ്ങൾ ലേറ്റ് ആയിട്ട് ചോദിക്കുന്നത്, എല്ലാവരും ഇത് തന്നെ ചോദിച്ചോണ്ടിരിക്കുന്നു. വെറുതെ ഒരു രസം. അത് ഞാൻ പറഞ്ഞില്ല, ഈ പറഞ്ഞ അസോസിയേറ്റ് ആയിട്ടിരുന്ന സമയത്തൊക്കെ ഇങ്ങനെ കാണാൻ പോകുമ്പോഴൊക്കെ ആളുകൾ അവിടെ നിന്ന് ഒന്ന് രണ്ട് ഇൻസൾട്ടിങ് കിട്ടിയിട്ടുണ്ട്. കാരണം ജോലിയുടെ കാര്യത്തിലൊക്കെ പറയുമ്പോഴത്തേക്കിന്നെ അത് പറയുമ്പോഴത്തേനെ അവർ തന്നെ ഇട്ടിട്ട് പോകും, അത് നമുക്ക് ഭയങ്കര ഇൻസൾട്ടിങ് ആയി. അതുകൊണ്ട് പിന്നെ നിർത്തി. അല്ലല്ല ആ സമയത്ത് കിട്ടിയില്ല, പെണ്ണ് കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഇൻസൾട്ടിങ് അനുഭവിച്ചു കഴിയുമ്പോൾ ഏതൊരു മനുഷ്യനും അവൻ്റെ ജോലിയെ കുറ്റം പറയുന്ന അവന് ഇഷ്ടമല്ല, ആർക്കാണല്ലോ. എനിക്കത് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചുള്ള വേണ്ട, എന്നെ വിശ്വസിച്ച് വരുന്നയാളുമായി അന്ന് ഞാൻ വിശ്വസിച്ചു. ഇപ്പോഴും ഞാൻ എന്താ പറയുന്നത്, എനിക്കതിനകത്തൊരു കുറ്റബോധവും ഇല്ല, ഒന്നുമില്ല. ഞാൻ എൻ്റെ കലയെ എൻ്റെ ഇതിനെ സ്നേഹിച്ച് ജീവിക്കുന്നു, അതാണ്. തീർച്ചയായിട്ടും എനിക്ക് അല്ല, ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ ഒരു കാഴ്ച കാണാൻ പോക്ക അങ്ങനെയുള്ള പരിപാടികളൊന്നും നമുക്ക് താല്പര്യം. കാരണം വെച്ചാൽ ആ വല്ല എൻ്റെ മനസ്സിനെ ഉലച്ചിട്ടുണ്ട് പല സംഭവങ്ങൾ, അതുകൊണ്ടാണ്. ആ ശരിക്കും അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ പോകുന്നതാണ്. അതൊക്കെ ദൈവം, എല്ലാം ദൈവം പറയുന്നുണ്ട്, നമുക്കറിയുന്ന ജീവിതത്തിൽ എല്ലാം വന്ന് സംഭവിക്കുന്നതാണ്. ഞാനിതാണ്, ഞാൻ ഇങ്ങനെയാണ്. ഇനി അടുത്തൊരു പ്രോജക്റ്റിനെ കുറിച്ച് എന്തെങ്കിലും പറയാവുന്ന രൂപത്തിലുണ്ട്? ഇല്ല, ഒന്നും ആയിട്ടില്ല. ഞാൻ പാവാടയുടെ വിജയത്തിൻ്റെ ഒരു ഇതിലാണ്. ഇതിനുശേഷം ഈ പാവാട നൽകിയൊരു ഉത്തരവാദിത്വം ഉണ്ട് എനിക്ക്. തീർച്ചയായിട്ടും ആ ഉത്തരവാദിത്തത്തിലായിരിക്കും അടുത്ത സിനിമ എൻ്റെ. അപ്പോൾ തീർച്ചയായിട്ടും വളരെ നോക്കി നല്ല സബ്ജക്റ്റുകൾ നോക്കി ആലോചിച്ചിട്ടൊക്കെ എൻ്റെ ഗുരുക്കന്മാരോടും എൻ്റെ സുഹൃത്തുക്കളോട്ടൊക്കെ ചിന്തിച്ചതിന് ശേഷം എൻ്റെ പുതിയ സിനിമ ഞാൻ എന്തായാലും ചെയ്യത്തുള്ളൂ. ഈ ആ ഇടവേള ഒരു സിനിമയിൽ നിന്ന് അടുത്ത ഇതിലേക്കുള്ള, ഇപ്പോൾ പ്രത്യേകിച്ച് ഇരിപ്പിടങ്ങനെ മധുരമൊക്കെ തുടങ്ങിയിരിക്കുകയല്ലേ പാവാട. അപ്പോൾ എന്താ ചെയ്യുന്നുണ്ടാവുക ബാക്കി സമയം? സിനിമ ഞാനിങ്ങനെ വായിക്കുന്നു, പുസ്തകങ്ങൾ വായിക്കുന്നു, സിനിമകൾ കാണുന്നു. ഏത് സിനിമ ചെയ്യണം എന്നുള്ളതിൻ്റെ ആലോചനയിലാണ്, ഏത് രീതിയിലോട്ട് ഇനിയും ലാൻഡ് ചെയ്യണം. ആ ആലോചന തീർച്ചയായിട്ടും എന്തായാലും ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു കമേഴ്ഷ്യൽ സിനിമ തന്നെ ആയിരിക്കും. അല്ലാതെ ഭയങ്കര എന്നാ പറയുന്നത്, ഞാൻ പറഞ്ഞില്ല അങ്ങനത്തെ സിനിമ ചെയ്യില്ല. സാധാരണക്കാർക്ക് ഇഷ്ടപ്പെടുന്ന കൈയടിച്ച് രസിക്കാവുന്ന സിനിമ ചെയ്തത് അതിൻ്റെ ഒരു അതിൻ്റെ പുതിയ കമേഴ്ഷ്യൽ വശങ്ങളിലെ ചിന്തകളിലാണ് ഞാനിപ്പോൾ. അപ്പൊ എന്തായാലും ആ ചിന്തകൾ കഴിഞ്ഞിട്ട് ഉടനെ ഞങ്ങൾക്കൊരു നല്ല പുതിയ ഒരു നല്ല സിനിമ, അതിന്റെ വിജയം ഞാൻ ദൈവത്തിന്റെ കാര്യമാണ്. പക്ഷെ അതിനുവേണ്ടിയാണ് ശ്രമിക്കുന്നത്. ഒരു നല്ല സിനിമ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളും കാത്തിരിക്കുകയാണ്. തീർച്ചയായും ആ കാത്തിരിപ്പിലേക്ക് ഈ എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്.
ഒരുപാട് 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 മാത്താനചേട്ടന്റെ പേരിൽ അറിയപ്പെടുന്ന മാത്താനചേട്ടനെ മാർക്ക് ചെയ്യുന്ന ഒരുപാട് ഒരുപാട് പ്രോജക്ടുകൾ ഇനിയും മുന്നോട്ടുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ എന്നെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ നിങ്ങളോടും എനിക്ക് ഭയങ്കര നന്ദിയുണ്ട്. എൻ്റെ പ്രേക്ഷകരോടും കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി. എൻ്റെ നമ്മുടെ എപ്പിസോഡ് ഇന്ന് ഇവിടെ തീരുന്നു. നമുക്ക് വീണ്ടും കാണാം അടുത്ത ആഴ്ച.